ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം മേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതാപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണലളിത ശ്രീവിശാഖാനിധംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമി ഇതി നാമിനി. നമ ആചാര്യപാദായ നിതായ കൃപപ്രദായിനേ ഗൗരകഥാദാമതായ നഗരഗ്രാമതാരിണി. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി ഇതി നാമിനി. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. നാരായണം നമസ്കൃഭ്യാം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതിർ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ടെമ്പിളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മളിനി 14ാമത്തെ ശ്ലോകമാണ് അല്ലെ പറയുന്നത്. അപ്പൊ എന്താണ് ഇവിടെ പറഞ്ഞത്? സുധ ഗോസ്വാമി ദേവഗോസ്വാമിയെ കുറിച്ചിട്ടാണ് പറഞ്ഞത്. നമ്മൾ എന്താണ് ഒരു ബ്രാഹ്മണനും പിന്നെന്താണ് ഇപ്പൊ അതായത് പരിവ്രജക ആചാര്യ അങ്ങനത്തെ ആൾക്കാർ നമ്മളുടെ വ്യത്യാസമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നിരുന്നത് അല്ലെ. അപ്പൊ അതിലെന്താ പറഞ്ഞത്? ശുകദേവ ഗോസ്വാമി സുധ ഗോസ്വാമി എന്ന് പറയുന്നത് പരിവ്രാജക ആചാര്യന്മാരായിരുന്നു. അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രചരണം ചെയ്യുക, അതായത് നമ്മൾ പഠിച്ചത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക, വേദം എന്താണെന്ന് മറ്റുള്ളവരെ മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശമായിരുന്നത്. പക്ഷെ എന്നാൽ അവര് ബ്രാഹ്മണർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഏതെങ്കിലും ഒരു പ്രത്യേക ഫലസിദ്ധിക്ക് വേണ്ടിയിട്ട് പൂജകൾ ചെയ്യുന്ന ആൾക്കാരാണ് അല്ലെ. നമ്മളും ബ്രാഹ്മണരെ വിളിച്ചിട്ടാണ് വീട്ടിലൊക്കെ പൂജയൊക്കെ ചെയ്യിപ്പിക്കേണ്ടാവുക അല്ലെ. അപ്പോൾ ആ പൂജകൾ ചെയ്യുമ്പോൾ അത് വളരെ കൃത്യമായ ഉച്ചാരണത്തോടു കൂടിയിട്ടാണ് അവർ മന്ത്രങ്ങൾ പഠിച്ചിട്ടുണ്ടാവുക. അത് വളരെ മനോഹരമായിട്ട് അവർക്ക് റിസൈറ്റ് ചെയ്യാനായിട്ടും സാധിക്കും. എന്നാൽ ഈ അതുപോലെ എന്താണ് വേദ പഠനം നടത്തിയ ആൾക്കാരാവണമെന്നില്ല ഈ പ്രചരണം നടത്തുന്ന ആൾക്കാർ. അതുകൊണ്ട് അവര് എന്താണ് ശ്ലോകങ്ങൾ ഉച്ചരിക്കുന്നത് മേ ബി മറ്റുള്ളവർ അത്രയ്ക്ക് പെർഫെക്റ്റ് ആവണമെന്നില്ലെങ്കിൽ കൂടി അവരുടെ ഉദ്ദേശം എന്താണ്? എല്ലാവരും കൃഷ്ണാവബോധം എത്തിക്കുക എന്നുള്ളതാണ്. അപ്പൊ ആ രണ്ട് കാര്യങ്ങളിലും വ്യത്യാസമില്ല, രണ്ടും ഒരുപോലെ ശ്രേഷ്ഠരാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാല് ഒരു വളരെ മനോഹരമായിട്ടൊരു ശ്ലോകം പറയുക എന്നുള്ളതിനേക്കാൾ കൂടുതൽ അതിന്റെ അർത്ഥം മനസ്സിലാക്കി അതിനനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇവര് കുറച്ചും കൂടി മേലെയാണ് അല്ലെ, സുധാ ഗോസ്വാമി സുഖദേവ ഗോസ്വാമി എന്ന് പറയുന്നത്. ഇനി ശ്ലോകം 14 കേട്ടോ. സൂത ഉവാച ദ്വാപരേ സമനുപ്രാപ്തേ തൃതീയേ യുഗപര്യയേ. ദ്വാപരേ ജാത പരാശരാദ്യോഗി വാസവ്യാം കലയാ ഹരേഃ. സൂതഃ സുധ ഗോസ്വാമി ഉവാച അരുളി ചെയ്തു. ദ്വാപരെ രണ്ടാം യുഗത്തിൽ, ദ്വാപരയുഗം, സമനുപ്രാപ്തെ ആഗതമായ സമയത്ത്, തൃതീയെ മൂന്നാം യുഗം, പര്യയെ ആ സ്ഥാനത്ത്, ജാതഃ ജനിപ്പിച്ചു, പരാശരനാൽ, യോഗി മഹാഋഷി, വാസവ്യാം വസുപുത്രിയുടെ ഗർഭത്തിൽ, കലയ സമഗ്ര അംശമായി, കരേഹെ പരമപുരുഷന്റെ വിവർത്തനം ശിലാപ്രപാദിക്ക് ജയ്. സുധ ഗോസ്വാമി അരുളി ചെയ്തു. രണ്ടാം യുഗം മൂന്നാം യുഗത്തെ അതിക്രമിച്ചപ്പോൾ വസുപുത്രിയായ സത്യവതിയുടെ ഗർഭത്തിൽ പരാശര മുനിയുടെ പുത്രനായി ശ്രേഷ്ഠ ഋഷി വ്യാസദേവൻ ജാതനായി. അപ്പൊ ഇവിടെ എന്താ പറയണെന്നുണ്ടെങ്കിൽ യുഗങ്ങൾ അതിക്രമിച്ചപ്പോൾ എന്നാണ് പറയുന്നത് അല്ലെ. അപ്പൊ അതായത് സാധാരണ ശരിക്കും ദ്വാപര യുഗമാണ് ആദ്യം വരിക എന്നാണ് പറയുന്നത്. സത്യയുഗം കഴിഞ്ഞു കഴിഞ്ഞാല് ദ്വാപര യുഗം വരും എന്നാണ് പറയുന്നത്. പക്ഷേ ഇവിടെ എന്താ നടന്നത്? അതിന് പകരം എന്തുണ്ടായി? ആ യുഗം മാറിയിട്ടാണ് വരുന്നത് ഈ ഒരു ഇതിൽ വരുമ്പോൾ. അതെങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോ ഭഗവാൻ കൃഷ്ണൻ അവതരിക്കുന്നത് എല്ലാ
ദ്വാപരയുഗത്തിലും ഭഗവാൻ കൃഷ്ണന്റെ അവതാരം ഇല്ല. എത്രയോ കോടി വർഷങ്ങൾക്ക് ശേഷമാണ് എന്താണ് ദ്വാപരയുഗം വരുമ്പോഴാണ് ഭഗവാന്റെ ആ ഒരു ഇത് വരുന്നത്. കാരണം ഇപ്പൊ ബ്രഹ്മാവിന്റെ ഒരു ജന്മ ഇത് കഴിയും അല്ലെ, അത് എത്ര 3.11 ട്രില്യൺ പറയില്ലേ, അപ്പൊ അതുപോലെ അത്രയും കോടി വർഷങ്ങൾ കഴിഞ്ഞിട്ട് വരുന്ന ഒരു ദ്വാപരയുഗത്തിലാണ് അത് ഭഗവാൻ കൃഷ്ണൻ വരുന്നുള്ളൂ എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ നമ്മൾക്ക് ഭാഗ്യമാണ് ശരിക്കും, കാരണം 5000 വർഷങ്ങൾക്ക് മുമ്പ് ഭഗവാന്റെ ഒരു ജന്മം ഉണ്ടായതുകൊണ്ട് അതിന്റെ പുണ്യങ്ങൾ ബാക്കി നിൽക്കുന്നുണ്ടായിരിക്കും ഇപ്പോഴും. എന്നാൽ ഇനി പോകെ പോകെ കലിയുഗം പോകെ പോകെ എന്തുണ്ടാവും, എല്ലാ എന്താണ് നല്ല ഗുണങ്ങളും ഇല്ലാണ്ടായി കഴിഞ്ഞിട്ട് അസുര ഗുണത്തിലേക്ക് എല്ലാവരും മാറിക്കൊണ്ടിരിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. അപ്പോ വ്യാസദേവൻ, അപ്പോ പരാശര മുനിയുടെ മകനായിട്ടാണ് സത്യവതിയുടെയും ഗർഭത്തിലാണ് ആര് ജനിക്കുന്നത്, വ്യാസദേവൻ ജനിച്ചത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. സത്യയുഗം, ദ്വാപരയുഗം, ത്രേതായുഗം, കലിയുഗം എന്നിങ്ങനെ 4 യുഗങ്ങൾക്ക് ഒരു കാലക്രമമുണ്ട്. എന്നാൽ ചിലപ്പോൾ ഈ ക്രമം മാറി വരുന്നു. അതാണ് ചില സമയത്ത് എന്തുണ്ടാവും, ആ ക്രമം മാറും. വൈവസ്വത മനുവിന്റെ ഭരണകാലത്ത് 28ാമത്തെ ചതുർയുഗത്തിൽ അങ്ങനെ ഒരു അതിവ്യാപനം ഉണ്ടാവുകയും 3-ാം യുഗം 2-ാം യുഗത്തിന് മുമ്പേ വരികയും ചെയ്തു. നമ്മളിപ്പോൾ ഉള്ളത് വൈവസ്വത മനുവിന്റെ കാലാണ് കേട്ടോ ഇപ്പൊ പറയുന്നത്. ഇപ്പൊ കൃഷ്ണൻ വന്ന കാര്യമാണ് അവർ പറയുന്നത്. ആ സവിശേഷ യുഗത്തിൽ ശ്രീകൃഷ്ണ ഭഗവാനും അവതരിക്കുന്നു. ഇക്കാരണത്താൽ ചില പ്രത്യേക ഭേദഗതികൾ സംഭവിക്കുകയുണ്ടായി. വസു മുക്കുവൻ, പുത്രിയായ സത്യവതി ഋഷിശ്രേഷ്ഠന്റെ മാതാവും പിതാവ് പരാശര മുനിയുമാണ്. അപ്പൊ എന്താണ് ശരിക്കും പറഞ്ഞാൽ ഒരു മുക്കുവന്റെ അതായത് വസു എന്ന് പറഞ്ഞ മുക്കുവന്റെ പുത്രിയായിരുന്നു സത്യവതി. ഓക്കെ, മത്സ്യഗന്ധി എന്നായിരുന്നു അവരുടെ പേര്. അപ്പൊ അവര് എന്താണ് ഇതേമാരത്തെ ഒരു കടത്ത്, അതായത് പുഴയിൽ നിന്ന് അപ്പുറത്തേക്ക് ആൾക്കാരെ കടത്തുക, അങ്ങനത്തെ ആ ഒരു കാര്യമാണ് അവരച്ഛൻ ചെയ്തിരുന്നത്. അപ്പൊ ഒരു തവണ പരശുരാമുനി വരുമ്പോ അവര് സേവയ്ക്ക് വേണ്ടിയിട്ട് മകളെ അയക്കുകയാണ് ചെയ്യുന്നത് അച്ഛൻ. അപ്പൊ അങ്ങനെ അത് പതിവായിരുന്നു അന്നത്തെ കാലത്തൊക്കെ. അപ്പൊ സത്യവതി ഇങ്ങനെ എന്താണ് ബോട്ടിൽ വന്നു കഴിഞ്ഞിട്ട് ഇങ്ങനെ കടത്തുന്ന സമയത്താണ് പരശുരാമുനിക്ക് ഇവരോടൊരു ആകർഷണം തോന്നി കഴിഞ്ഞിട്ട് അവരെ കൂടെ സമയം ചെലവഴിച്ചുകൊണ്ട് വ്യാസദേവന്റെ ജനനം നടക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആ പരാശരമുനിയുടെ അനുഗ്രഹം കൊണ്ടാണ് ഇത്രയും അതീവ സുന്ദരിയായി അതീവ ഒരു സുഗന്ധവതിയായിട്ടാണ് മാറുക എന്നാണ് പറയുന്നത്, മത്സ്യഗന്ധമുള്ള സത്യവതി. അപ്പൊ അങ്ങനെ മാറി ഒരു ശ്രേഷ്ഠ അവര് ഒരു ശുദ്ധഭക്തന്റെ സാന്നിധ്യം വരുമ്പോ തന്നെ നമ്മളിലും അതിന്റെ ചില ഗുണങ്ങൾ വരും എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ സത്യവതിയുടെയും പരാശരമുനിയുടെയും മകനായിട്ട് ജനിച്ചതാണ് ആര്, വ്യാസദേവൻ. അപ്പൊ വ്യാസദേവന്റെ ജനന ചരിത്രമാണിത്. ഓരോ യുഗചക്രവും സന്ധ്യ എന്ന് വിശേഷിപ്പിക്കുന്ന 3 കാലഘട്ടങ്ങളായി വിഭജിച്ചിരിക്കുന്നു. ആ സവിശേഷ യുഗത്തിൽ 3-ാം സന്ധ്യയിൽ വ്യാസദേവൻ അവതരിച്ചു. അപ്പൊ എന്താണ് സന്ധ്യ എന്ന് പറയുന്നത്, ശരിക്കും പറഞ്ഞാല് 2 യുഗങ്ങൾക്കും ഇടയിൽ വരുന്ന, അതായത് ഒരു യുഗത്തിന്റെ അവസാനത്തെ ഭാഗവും അതിന്റെ ആദ്യത്തെ ഭാഗം ഉണ്ടല്ലോ, അതിന്റെ ആ ഇടയിൽ വരുന്ന ഒരു ചെറിയൊരു ഡ്യൂറേഷനെയാണ് സന്ധ്യ എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ആദ്യത്തെ സന്ധ്യ എന്ന് പറയുന്നത് ഇപ്പോ ഒരു യുഗം തുടങ്ങുക എന്ന് പറയുമ്പോൾ ആ യുഗത്തിനെ സംബന്ധിച്ചിടത്തോളം അത് അതിന്റെ ആദ്യത്തെ സന്ധ്യയാണ്, തുടക്ക ഭാഗം എന്ന് പറയുന്നത്. പക്ഷെ വേറൊരു യുഗത്തിന്റെ അവസാന ഭാഗത്താണ് അടുത്ത യുഗം തുടങ്ങുക അല്ലെ. അപ്പം അതിന് മുമ്പത്തെ യുഗത്തിന്റെ അവസാനത്തെ സന്ധ്യയാണ് അത് 3-ാമത്തെ സന്ധ്യ. എപ്പോഴും 3 ഇതായിട്ടാണ് തിരിക്കുക. അപ്പൊ ആദ്യത്തെ സന്ധ്യ, 2-ാം സന്ധ്യ, പിന്നെ ഇടയിലത്തെ ഭാഗം, അങ്ങനെയാണ്. അപ്പൊ അങ്ങനെ 3-ാമത്തെ സന്ധ്യയിലാണ്, അതായത് എന്താണ് ദ്വാപര യുഗത്തിന്റെ അവസാന ഭാഗത്താണ് ആര് ജനിക്കുന്നത്, വ്യാസദേവൻ ജനിക്കുന്നത്. ശ്ലോകം 15. സ കദാചിത് സരസ്വത്യ ഉപസ്പൃശ്യ ജലം ശുചീഹി. വിവിക്ത ഏക ആസീന ഉദിതേര വിമണ്ഡലേ. സഹ അദ്ദേഹം, കദാചിത് ഒരിക്കൽ, സരസ്വത്യ സരസ്വതീ തീരത്ത്, ഉപസ്പൃശ്യ പ്രഭാത സ്നാനത്തിനു ശേഷം, ജലം ശുചിയായി തീരുക, വിവിക്തേ ഏകാഗ്രത, ഏകഹ ഒറ്റയ്ക്ക്, ആസീനഹ അപ്രകാരം ആസനസ്ഥനായിട്ട്, ഉദിതേ ഉദിക്കുന്ന നേരം, രവിമണ്ഡലേ സൂര്യമണ്ഡലം. വിവർത്തനം. ഒരിക്കൽ സൂര്യോദയ വേളയിൽ അദ്ദേഹം വ്യാസദേവൻ സരസ്വതി നദിയിൽ പ്രാതസ്നാനം ചെയ്ത ശേഷം ധ്യാനം ചെയ്യുവാൻ ഏകാന്തനായി ഉപവിഷ്ടനായി. അപ്പൊ ഒരു ദിവസം എന്താണ്ടാവണത്, സൂര്യ ഉദിക്കുന്ന സമയത്ത് വ്യാസദേവൻ എന്താണ് സരസ്വതി നദിയുടെ തീരത്താണ് അദ്ദേഹം ഉള്ളത്. അപ്പൊ ആ സരസ്വതി നദിയിൽ പ്രാതസ്നാനം ചെയ്ത ശേഷം ധ്യാനം ചെയ്യാൻ ഏകാന്തനായി ഉപവിഷ്ടനായി എന്നാണ് ഇവിടെ പറയുന്നത്.
ഭാവാർത്ഥം ശ്രീലാ പ്രഭാത് കി ജയ്. ഹിമാലയ സാനുക്കളിൽ ബദരികാശ്രമ പ്രദേശത്തിൽ സരസ്വതി നദി പ്രവഹിക്കുന്നു. അപ്പൊ ബദരികാശ്രമത്തിന്റെ സൈഡിൽ കൂടെയാണ് എന്തെന്ന് സരസ്വതി നദി ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ആകയാൽ വ്യാസദേവൻ നിവസിക്കുന്ന ബദരികാശ്രമത്തിലെ ശമ്യപ്രാസം എന്ന സ്ഥലത്തെയാണ് ഇവിടെ വിവക്ഷിക്കുന്നത്. അപ്പൊ ശമ്യപ്രാസം എന്ന് പറഞ്ഞ സ്ഥലത്താണ് എവിടെ ആരുണ്ടായിരുന്നത്? വ്യാസദേവൻ ജനിച്ച ആശ്രമം ഉണ്ടായിരുന്നത്. അപ്പൊ അതിന്റെ സൈഡിൽ കൂടെയാണ് എന്ത് പോകുന്നത്? ഈ സരസ്വതി നദി പോയിക്കൊണ്ടിരിക്കുന്നത്. ശ്ലോകം 16. പരാവരജ്ഞ സഋഷിഹി കാലേനാവ്യക്തരം ഹസ യുഗധർമാഭ്യതികരം പ്രാപ്തം ഭുവി യുഗേ യുഗേ. ചൊല്ലിക്കൊള്ളു. ഭൂതവും ഭാവിയും. പര അപര എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പര എന്ന് പറഞ്ഞ ഭൂതകാലം, അപര എന്ന് പറഞ്ഞ ഭാവികാലാണ്. അതാണ് ആദ്യ തുടക്കം. പരാവര ഞഹ എന്ന് പറയുന്നത്. പര അപര ഭൂതവും ഭാവിയും. ഞഹ അറിയുന്നവൻ, അത് ജ്ഞാനമുള്ളവൻ. സഹ അദ്ദേഹം. ഋഷിഹി വ്യാസദേവൻ. കാലേന കാലക്രമത്തിൽ. അവ്യക്ത അപ്രകടമായ. രഹംസ ആരുടെ മഹാശക്തിയാൽ. യുഗധർമ്മ യുഗാനുസൃതമായ പ്രവൃത്തികൾ. വ്യതികരം വ്യതിചലനങ്ങൾ. പ്രാപ്തം സമാഹരിക്കപ്പെടുകയാൽ. ഭുവി ഭുവനത്തിൽ. യുഗേ യുഗേ വ്യത്യസ്ത യുഗങ്ങളിൽ. വിവർത്തനം. യുഗധർമ്മങ്ങളിലെ വ്യതിചലനങ്ങൾ മഹർഷിയായ വ്യാസദേവൻ ദർശിച്ചു. അദൃശ്യമായ കാലശക്തിയാൽ വിഭിന്ന യുഗങ്ങളിൽ ഭൂമിയിൽ ഇത് സംഭവിക്കുന്നു. അപ്പൊ യുഗധർമ്മങ്ങളിലെ വ്യതിചലനങ്ങൾ, അതായത് ഓരോ യുഗത്തിലും ഓരോ ധർമ്മം ഉണ്ട് അല്ലെ. അപ്പൊ സത്യയുഗം, എന്താണ് ത്രേതായുഗം, അത് അതിൽ അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. എന്താണ് സത്യയുഗത്തിൽ എന്താണ് ചെയ്യുക? ധ്യാനം ചെയ്യും അല്ലെ. അഷ്ടാംഗ യോഗ മാതിരി ധ്യാനം ചെയ്തിട്ടാണ് അവിടെ ജന്മം എത്ര വർഷമാണ്? 1,00,000 വർഷമാണ് അന്നത്തെ ജീവിത കാലയളവ് എന്ന് പറയുന്നത്. അതുപോലെ അടുത്തത് വരുമ്പോഴോ ത്രേതായുഗം വരുമ്പോ അവിടെ എത്ര കൊല്ലാണ്? 10,000 വർഷമുണ്ട്. അതുപോലെ തന്നെ അവര് ഇതെന്താണ് ഹോമങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. എന്താണ് അഗ്നി ജ്വലിപ്പിച്ചുകൊണ്ട്. അങ്ങനത്തെ ആയിരുന്നു അന്നത്തെ കാലത്ത്. അടുത്തത് വന്നു കഴിഞ്ഞപ്പോ ദ്വാപരയുഗത്തിൽ 1000 കൊല്ലമാണ് വർഷം അവര് അവധി എന്നുള്ളത്. അതിലെങ്ങനെയാണ് ഭഗവാനെ പ്രീതിപ്പെടുത്തേണ്ടത്? ഈശ്വര ആരാധന അല്ലെ. അമ്പലങ്ങളിലൊക്കെ പോയിട്ട് അങ്ങനത്തെ ആരാധന ചെയ്തുകൊണ്ടാണ്. കലിയുഗത്തിലാണ് നമ്മൾക്ക് നാമസങ്കീർത്തനം തന്നിട്ടുള്ളത്. അദൃശ്യമായ കാലശക്തിയിൽ വിഭിന്ന. അപ്പോ എന്താണ്? അപ്പൊ പക്ഷേ വ്യാസദേവൻ നോക്കി കഴിയുമ്പോൾ എല്ലാം അതിന്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അനുസരിച്ചിട്ടൊന്നുമല്ല. എല്ലാം ധർമ്മം അധപ്പതിച്ചു പോകുന്ന പോലെയുള്ള ആ ഒരു ഇത് വ്യാസദേവന് ഫീൽ ചെയ്തു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. വ്യാസദേവനെ പോലെയുള്ള മഹാഋഷികൾ മുക്താത്മാക്കളാകയാൽ ഭൂതവും ഭാവിയും വ്യക്തമായി ദർശിക്കാൻ അവർക്ക് കഴിയും. അതാണ് മുക്താത്മാക്കളുടെ പ്രത്യേകത. എന്തുകൊണ്ടാണ്? ഭഗവാന്റെ ചില സവിശേഷ ഗുണങ്ങൾ അവർക്ക് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഇനി എന്താണ് വരാൻ പോകുന്നത്, എന്തുകൊണ്ടാണ് അത് സംഭവിക്കുന്നത് എന്നുള്ളതൊക്കെ അവർക്ക് അറിയാൻ സാധിക്കും. ആ ഭൂതവും ഭാവിയും ഒക്കെ വ്യക്തമായിട്ട് അറിയാനായിട്ട് അവർക്ക് കഴിയും. അത് അല്ലെങ്കിലും ഇപ്പൊ നമ്മൾ ജനിച്ചതിന് മുമ്പ് നടന്ന കാര്യങ്ങൾ കൂടി അവർക്ക് പ്രവചിക്കാൻ കഴിയും എന്നാണ് പറയുന്നത്. അതായത് കഴിഞ്ഞ ജന്മങ്ങളിലെ കാര്യങ്ങൾ അവർക്ക് ഓർത്ത് വെക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്രകാരം കലിയുഗത്തിലെ ഭാവി ക്രമക്കേടുകളെല്ലാം അദ്ദേഹത്തിന് കാണാൻ കഴിഞ്ഞു. ആകയാൽ അതിന് അനുസൃതമായി അന്ധകാരപൂർണമായ ഈ കലിയുഗത്തിൽ സാമാന്യ ജനങ്ങൾക്ക് പുരോഗമനപരമായ ജീവിതം നയിക്കാൻ സാധ്യമാകും വിധം ഒരുക്കങ്ങൾ അദ്ദേഹം തയ്യാറാക്കി. ഈ കലിയുഗത്തിൽ സാമാന്യ ജനങ്ങൾ താൽക്കാലികമായ ജഡവിഷയങ്ങളിൽ അത്യധികം തൽപരരാകുന്നു. ജീവിതത്തിലെ ആസ്തികളെ വിലയിരുത്തുവാനും ആത്മീയ ജ്ഞാനത്തിൽ പ്രബുദ്ധരാകുവാനും അജ്ഞത മൂലം അവർക്ക് സാധിക്കുന്നില്ല. അപ്പൊ എന്താണ് കലിയുഗം? അപ്പൊ തുടങ്ങിയിട്ടില്ല കേട്ടോ ഭാഗവതം എന്നത് ആലോചിക്കണം. ഇതെല്ലാം ഫ്യൂച്ചർ ടെൻസിലാണ് ഈ ശ്ലോകങ്ങളെല്ലാം പറയുന്നത്. അപ്പൊ കലിയുഗം വരാൻ പോവുകയാണ്. കലിയുഗത്തിലെ ആൾക്കാർക്കെല്ലാം എങ്ങനെയാണ്? അവർക്ക് ഭൗതിക കാര്യങ്ങളിൽ ഒരുപാട് ആകർഷണം ഉണ്ടാവും എന്നാണ് പറയുന്നത്. ഒരുപോലെ കലിയുഗത്തിലെ ഭാവി ക്രമക്കേടുകളൊക്കെ കാണാൻ പറ്റും. ഇത് കലിയുഗത്തില് ഒന്നും പ്രോപ്പറായിട്ടല്ല ഉണ്ടാവുക. എല്ലാവരും ഭൗതികതയിൽ അത്രയും അധികം മുഴുകി പോകും. അപ്പൊ എന്ത് വേണം? സാമാന്യ ജനങ്ങൾക്ക് എന്താണ് പുരോഗമനമായ ജീവിതം നയിക്കാൻ ഉതകുന്ന വിധത്തിൽ എന്തെങ്കിലും ഒരുക്കങ്ങൾ ചെയ്തു കൊടുക്കണം, എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം എന്നുള്ളത് ആര് തീരുമാനിച്ചു? വ്യാസദേവർ തീരുമാനിച്ചു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അവിടുത്തെ ജനങ്ങളുടെ പ്രത്യേകത എന്താണ്? ജഡവിഷയങ്ങളിൽ അത്യധികം തൽപരരാണ് അല്ലെ. പ്രായണാൽപായുഷ സഭ്യ നമ്മൾ പഠിച്ച ശ്ലോകമാണ്. മന്ദാസുമന്ദമതയോ. അപ്പൊ അതിന്റെ ക്വാളിറ്റിക്ക് അനുസരിച്ചുകൊണ്ട് തന്നെ ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അവർ മറന്നു പോയിട്ട് എന്ത് ചെയ്യും? ഭൗതിക കാര്യങ്ങളിൽ ശരീരമാണ് നമ്മൾ എന്നുള്ള പൂർണ്ണ വിശ്വാസത്തോട് കൂടിയിട്ട് അതിനു വേണ്ടിയുള്ള പ്രയത്നങ്ങളാണ് അഹോരാത്രം അവർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്.
അപ്പൊ എന്തുകൊണ്ടാണ് അപ്പൊ ജീവിതത്തിൽ ശരിക്കും മതിക്കേണ്ടത് എന്താണ്? ആസ്തികളെ വിലയിരുത്തുക. ആസ്തി എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ സ്വത്ത്. എന്താണ് യഥാർത്ഥ സ്വത്ത്? എന്താണ്? നമ്മുടെ ആത്മാവാണ്. ആ ആത്മാവിനാണ് എവിടേക്ക് പോകാൻ പറ്റുക? ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ പറ്റുക. അതാണ് യഥാർത്ഥ ലക്ഷ്യം നമ്മൾക്ക് വേണ്ടത്. അത്രയും വില പിടിച്ചൊരു കാര്യമാണ് അത്. പക്ഷെ ഏതിനാണ് വില കൊടുക്കേണ്ടത്, ഏതിനാണ് വില കൊടുക്കേണ്ടാത്തത് എന്നുള്ളത് അവർക്ക് അറിയില്ല. അതുപോലെ ജ്ഞാനം സമ്പാദിക്കാനും അവർ ശ്രമിക്കില്ല, അജ്ഞത കാരണം കൊണ്ട്. ശ്ലോകം 17, 18. ഭൗതികാനാം ച ഭാവാനാം ശക്തിഹ്രാസം ച തത്കൃതം അശ്രദ്ധാനാൻ നിസ്സത്വാൻ ധുർമേധാൻ ക്രസിതായുഷഃ ദുർഭഗാൻശ്ച ജനാൻ വീക്ഷ്യ മുനിർദിവ്യേന ചക്ഷുഷാ സർവവർണാശ്രമാണാം യത് ദദ്വൗ ഹിതമമൂഖദൃക് ഭൗതികാനാം ച ഭൗതിക പദാർത്ഥങ്ങളാൽ നിർമ്മിക്കപ്പെട്ട എല്ലാറ്റിന്റെയും കൂടി ഭാവാനാം പ്രവർത്തനങ്ങൾ ശക്തിഹ്രാസം ച സ്വാഭാവിക ശക്തിയുടെ ക്ഷയവും തത്കൃതം അതിനാൽ നിർവഹിക്കപ്പെട്ട അശ്രദ്ധാനാൻ അവിശ്വാസികളുടെ നിസത്വാൻ സത്വഗുണമില്ലായകയാൽ അക്ഷമരായ ദുർമേധാൻ മന്ദബുദ്ധികളായ പ്രസിദ്ധ ചുരുങ്ങിയ ആയുഷക ആയുഷ്കാലം ദുർഭഗാൻ ച ദുർഭാഗ്യവാന്മാരും ജനാൻ സാമാന്യ ജനങ്ങൾ വീക്ഷ്യ ദർശിക്കയാൽ മുനിഹി ആ മുനി ദിവ്യേന അതീന്ദ്രിയമായ ചക്ഷുഷ ദൃഷ്ടി സർവ എല്ലാം വർണ്ണ ആശ്രമാണാം എല്ലാ സ്ഥാനങ്ങളിലും ജീവിതക്രമങ്ങളിലും ഉള്ളവരുടെ യത് എന്ത് ദദ്യൗ ധ്യാനിച്ചു ഹിതം ക്ഷേമം അമോഘദൃക് ജ്ഞാനസമ്പൂർണനായ വിവർത്തനം ശ്രീല പ്രപാദിക്ക് ജയ്. യുഗത്തിന്റെ സ്വാധീനത്താൽ ഭൗതികമായ സർവ്വതും ക്ഷയിക്കുന്നത് അതീന്ദ്രിയ ദൃഷ്ടിയാൽ ദർശിക്കുവാൻ ജ്ഞാനസമ്പൂർണനായ ഋഷിവര്യന് കഴിഞ്ഞു. സത്വഗുണത്തിന്റെ അഭാവത്താൽ അവിശ്വാസികളായ ജനങ്ങൾ അല്പായുസുകളും അക്ഷമരുമായിരിക്കുമെന്നും അദ്ദേഹം ദർശിച്ചു. ആകയാൽ എല്ലാ വർണ്ണങ്ങളിലും ആശ്രമങ്ങളിലുമുള്ള ജനങ്ങളുടെ ക്ഷേമത്തിനായി അദ്ദേഹം ധ്യാനിച്ചു. അപ്പൊ ഈ കലിയുഗത്തിന്റെ സ്വാധീനമാണ് വരുന്നത്. കലി എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ അറിയാമല്ലേ? അപ്പൊ കലി എന്താണ് ചെയ്തിരുന്നത്? പരീക്ഷിത് മഹാരാജാവിന്റെ കാലത്ത് എന്താ ചെയ്തത്? ആ ഒരു പശുവിന്റെ രൂപത്തിൽ വന്ന ധർമ്മത്തിൽ അതിന്റെ 3 കാലുകളും ഒടിക്കാനാണ് നോക്കിയിരുന്നത്, അല്ലേ? അപ്പൊ എല്ലാത്തിനും നശിപ്പിക്കാനാണ് കലി നോക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാ ഗുണങ്ങളും നശിപ്പിക്കും എന്നുള്ളതാണ് ഈ കലിയുഗത്തില്. അപ്പൊ സത്വഗുണത്തിന്റെ അഭാവത്തിൽ എന്തുണ്ടാവും? എല്ലാ ജനങ്ങളും അവിശ്വാസികളായിരിക്കും, ഭഗവാനിൽ വിശ്വാസം ഉണ്ടാവില്ല. അതുപോലെ അല്പായുസുകളാണ്, അക്ഷമരുമാണ്, അവർക്ക് ക്ഷമയേ ഉണ്ടാവില്ല എന്നുള്ളതാണ്. അങ്ങനെ അപ്പൊ എന്താണ് ചെയ്യേണ്ടത്? അപ്പൊ വ്യാസമഹർഷിക്ക് മനസ്സിലായി ഇങ്ങനെയൊക്കെയാണ് നടക്കാൻ പോണേന്ന്. അപ്പൊ അദ്ദേഹം ധ്യാനിച്ചു, എന്താണ് ഇതിനൊരു പരിഹാരം? എല്ലാ വർണ്ണങ്ങളിലും ആശ്രമങ്ങളിലുള്ള ആൾക്കാർക്ക് ഉപകാരപ്രദമായിട്ട് എന്ത് ചെയ്യാനായിട്ട് സാധിക്കുക എന്നുള്ളത് അദ്ദേഹം ധ്യാനിച്ചു എന്നാണ് ഇവിടെ പറയുന്നത്. ഭാവാർത്ഥം ശിലാ പ്രപാദിക്ക് ജയ്. കാലപ്പോക്കിൽ സർവ്വ ജഡവസ്തുക്കളെയും നശിപ്പിക്കുന്ന വിധത്തിൽ അതിശക്തമായതാണ് കാലത്തിന്റെ അദൃശ്യ ശക്തികൾ. 4 യുഗങ്ങളുടെ ചക്രത്തിൽ അവസാന യുഗമായ കലിയുഗത്തിൽ കാലത്തിന്റെ സ്വാധീനത്താൽ എല്ലാ ഭൗതിക വസ്തുക്കളുടെയും ശക്തി ക്ഷയിക്കുന്നു. ഈ യുഗത്തിൽ സാമാന്യ ജനങ്ങളുടെ ആയുസ്സും ഓർമ്മശക്തിയും അത്യധികം ക്ഷയിക്കുന്നു. ദ്രവ്യങ്ങളുടെ പ്രവർത്തനങ്ങളും അത്ര പ്രോത്സാഹജനകമല്ല. അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ വെജിറ്റബിൾസ് ആയാലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിന്റെ ഉൽപാദനവും വളരെ കുറയും എന്നാണ് പറയുന്നത്, മറ്റുള്ള യുഗങ്ങളെ അപേക്ഷിച്ച്. ഇതര യുഗങ്ങളിൽ ഉൽപ്പാദിപ്പിച്ച അത്രയും തോതിൽ ഭൂമി ഭക്ഷ്യധാന്യങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്നില്ല. മുമ്പ് പ്രദാനം ചെയ്തിരുന്ന അത്രത്തോളം പാൽ പശുക്കളും ചുരത്തുന്നില്ല. പഴങ്ങളുടെയും പച്ചക്കറികളുടെയും ഉൽപാദനം പണ്ടത്തേതിനേക്കാൾ കുറവായിരിക്കും. അപ്രകാരം എല്ലാ ജീവസത്തകൾക്കും മൃഗങ്ങൾക്കും മനുഷ്യർക്കും വേണ്ടത്ര പോഷക സമൃദ്ധമായ ഭക്ഷണം ഉണ്ടാകില്ല. നിരവധി ജീവിതാവശ്യങ്ങളുടെ ദൗർബല്യം കാരണം ആയുർദൈർഘ്യം കുറയുക, ഓർമ്മക്കുറവ്, ബുദ്ധിക്ഷയം, പരസ്പര ഇടപാടുകളിൽ കാപട്യം മുതലായവയെല്ലാം സ്വാഭാവികമായി സംഭവിക്കുന്നു. അപ്പൊ എല്ലാം കുറഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്, അല്ലെ? അപ്പൊ എന്തുണ്ടാവും? മുക്താത്മാവാകയാൽ മഹർഷിയായ വ്യാസദേവന് തന്റെ അതീന്ദ്രിയ ദൃഷ്ടിയാൽ ഇവയൊക്കെ കാണാൻ കഴിഞ്ഞപ്പോ വ്യാസദേവന് കലിയുഗത്തിൽ ഇങ്ങനെയൊക്കെയാണ് ഉണ്ടാവാൻ പോണെന്നുള്ളത് മനസ്സിലായി, അവർക്ക് കാണാൻ കഴിഞ്ഞു. ഒരു ജ്യോത്സ്യന് ഒരാളുടെ ഭാവി വിധി
കാണാൻ കഴിയുന്നത് പോലെ, അല്ലെങ്കിൽ ഒരു ജ്യോതിശാസ്ത്രജ്ഞന് സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവും മുൻകൂട്ടി പ്രവചിക്കാൻ സാധ്യമാകുന്നത് പോലെ ശാസ്ത്രങ്ങളുടെ ചക്ഷുസിനാൽ മുക്താത്മാക്കൾക്ക് സമസ്ത മാനവരാശിയുടെയും ഭാവി പ്രവചിക്കാൻ കഴിയും. ആത്മീയ നേട്ടം മൂലമുള്ള സൂക്ഷ്മ ദൃഷ്ടിയാൽ അവർക്ക് ഭാവി കാണാൻ കഴിയും. അതാണ് സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവും ഒക്കെ നമ്മൾ മുൻകൂട്ടി അറിയാം അല്ലെ, ഇന്ന സമയത്താണ് ഉണ്ടാവുക എന്നുള്ളതൊക്കെ ഒരു ജ്യോതിശാസ്ത്രത്തിന് പറയാൻ പറ്റും. അവരുടെ ജ്യോത്സ്യന് എന്താണ് നമ്മുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന ഗ്രഹങ്ങളുടെ നിലവച്ചിട്ടായി ഇവര് പറയും അല്ലെ. അപ്പൊ അതുപോലെ തന്നെ എന്താണ് അവർക്ക് ശാസ്ത്രചക്ഷുസാണ് ഉള്ളത്. ആ ശാസ്ത്ര പ്രേമചക്ഷുസ്, ശാസ്ത്രചക്ഷുസ്. അപ്പൊ ശാസ്ത്രചക്ഷുസിനാൽ മുക്തന. അപ്പൊ അവർക്ക് ആ ശാസ്ത്രചക്ഷുസ് ഉള്ള കാരണം കൊണ്ട് ഭാവിയിൽ എന്താണ് നടക്കാൻ പോണെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് കാണാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. സമസ്ത മാനവരാശിയുടെയും ഭാവി പ്രവചിക്കാൻ കഴിയും. ആത്മീയ നേട്ടം മൂലമുള്ള സൂക്ഷ്മ ദൃഷ്ടിയാൽ അവർക്ക് ഭാവി കാണാൻ കഴിയും. അപ്പൊ അവർക്ക് ശരിക്കും ധ്യാനിച്ചുകൊണ്ട് തന്നെ ഭാവിയിൽ എന്താണ് നടക്കുന്നതൊക്കെ അവരെ കണ്ണിന് മുമ്പിൽ കാണാൻ പറ്റും എന്നാണ് പറയുന്നത്. നമ്മള് എന്താണ് 11ാമത്തെ അധ്യായത്തിൽ ഭഗവാന്റെ ഇത് രൂപം കാണിക്കുന്ന സമയത്ത് എന്താണ് ഭാവിയിൽ നടക്കാൻ പോകുന്നത് അല്ലെ. ദുര്യോധനനും കൗരവരും പാണ്ഡവസ്ഥല മറ്റുള്ള ആൾക്കാരൊക്കെ ആ ഭഗവാന്റെ തംക്ഷയിൽ ചതഞ്ഞറിഞ്ഞതായിട്ട് കണ്ടു എന്നല്ലേ പറയുന്നത്. അതുപോലെ അപ്പൊ ഇവർക്ക് സൂക്ഷ്മദൃഷ്ടിയിൽ എന്താണ് ഭാവിയിൽ നടക്കാൻ പോണത് എന്നുള്ളത് കാണാൻ കഴിയും എന്നാണ് പറയുന്നത്. സ്വാഭാവികമായി ഭഗവത് ഭക്തരായ അത്തരം എല്ലാ അതീന്ദ്രിയവാദികളും സാമാന്യ ജനങ്ങളുടെ ക്ഷേമത്തിനായി സേവനം അനുഷ്ഠിക്കുന്നതിൽ സദാ ഉത്സുകരാണ്. അവരാണ് സാധാരണക്കാരുടെ യഥാർത്ഥ സുഹൃത്തുക്കൾ. അല്ലാതെ 5 നിമിഷത്തിന് ശേഷം എന്ത് സംഭവിക്കുമെന്ന് മുൻകൂട്ടി കാണാൻ കഴിയാത്ത പൊതുജന നേതാക്കൾ എന്നറിയപ്പെടുന്നവരല്ല. അപ്പൊ എന്താ പറയുന്നത്, ഇങ്ങനത്തെ മുനിവല്യന്മാരാണ്, വ്യാസദേവരെ പോലുള്ള ആളുകളാണ് യഥാർത്ഥത്തിൽ ഭഗവാൻ നമ്മളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നത് എന്നാണ് പറയുന്നത്. ശരിക്കും നമ്മളുടെ രാഷ്ട്രീയ നേതാക്കൾക്കോ നമ്മുടെ പ്രൈം മിനിസ്റ്ററോ അല്ലാന്നുണ്ടെങ്കിൽ ചീഫ് മിനിസ്റ്ററോ അങ്ങനത്തെ ആൾക്കാർക്ക് ആർക്കെങ്കിലും അടുത്ത നിമിഷം എന്താണ് സംഭവിക്കാൻ പോണെന്നുള്ള എല്ലാ അറിവും ഉണ്ടോ? ഇല്ല. അപ്പൊ അവര് ഒരു അസംഷൻ വെച്ചിട്ടാണ് ഇങ്ങനെ സംഭവിക്കാൻ ചാൻസ് ഉണ്ട് എന്നുള്ള അസംഷനിലാണ്, ഒരു റിലേറ്റിവിറ്റിയാണ് എല്ലാം ഈ ഭൗതിക ലോകത്ത്. അപ്പൊ അങ്ങനെയാണ് ഓരോ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. പക്ഷെ വ്യാസദേവനാവട്ടെ എന്താണ് മുൻകൂട്ടി കാണാൻ കഴിയും എന്താണ് നടക്കാൻ പോണെന്ന്. അപ്പൊ മുൻകൂട്ടി കാണാൻ ഒരു പ്രോബ്ലം വരുന്നത് അറിഞ്ഞു കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള സൊല്യൂഷൻ നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും അല്ലെ. യഥാർത്ഥ അറിവാണ് അത്. അപ്പൊ ഈ യുഗത്തിൽ സാമാന്യ ജനങ്ങളും അവരുടെ നേതാക്കൾ എന്ന് പറയപ്പെടുന്നവരും നിർഭാഗ്യവാന്മാരും ആത്മീയ ജ്ഞാനത്തിൽ വിശ്വാസമില്ലാത്തവരും കലിയുഗത്തിന്റെ സ്വാധീനത്തിൽ അകപ്പെട്ടവരുമാകുന്നു. അപ്പൊ കലിയുഗത്തിന്റെ സ്വാധീനത്തിൽ അകപ്പെട്ടവരാണ് എല്ലാവരും. അവർക്ക് യഥാർത്ഥ ബോധമില്ല. നിരവധി രോഗങ്ങളാൽ അവർ സദാ പീഡിതരാണ്. ദൃഷ്ടാന്തമായി വർത്തമാന യുഗത്തിൽ അനേകം ക്ഷയരോഗികളും നിരവധി ക്ഷയരോഗ ആശുപത്രികളും നിലവിലുണ്ട്. എന്നാൽ പണ്ട് അപ്രകാരമായിരുന്നില്ല. കാരണം അന്ന് കാലം ഇത്ര പ്രതികൂലമല്ലായിരുന്നു. ഈ യുഗത്തിലെ നിർഭാഗ്യവാന്മാരായ ജനങ്ങൾ ശ്രീല വ്യാസദേവന്റെ പ്രതിനിധികളായ അതീന്ദ്രിയവാദികളെ വരവേൽക്കുന്നതിൽ സദാ വിമുഖരാണ്. അപ്പൊ ഈ വ്യാസദേവന്റെ കുറെ ശിഷ്യന്മാരായിട്ട് വന്നിട്ടുള്ള കുറെ ഗുരുജനങ്ങളുണ്ട്. അവരെയൊക്കെ ആക്സെപ്റ്റ് ചെയ്യാനായിട്ട് ഇവർക്ക് താല്പര്യമില്ല എന്നുള്ളത്, കാരണം ഭൗതികതയിൽ മുഴുകിയത് കൊണ്ട്. എന്നിരുന്നാലും നിസ്വാർത്ഥ പ്രവർത്തകരായ അവർ എല്ലാ ജീവിതാവസ്ഥകളിലും ജീവിതക്രമങ്ങളിലുമുള്ള ഏവർക്കും ഉതകും വിധം എന്തെങ്കിലും പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിൽ സദാ വ്യാപൃതരായിരിക്കും. എന്നാൽ അവർ അതൊന്നും നോക്കുന്നില്ല. അവരെന്താ ചെയ്യുന്നത്, കലയുഗത്തിലെ ആൾക്കാർക്ക് കുറച്ചും കൂടി നല്ല ജീവിതം ലഭിക്കണം, അവർ കുറച്ചും കൂടി ഭക്തിയുള്ളവരാവണം എന്നുള്ളത് കൊണ്ട് അതിന് അനുസരിച്ച പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിൽ അവർ സദാ വ്യാപൃതരാണ് എന്നാണ് പറയുന്നത്. വ്യാസൻ, നാരദൻ, മത്വൻ, ചൈതന്യൻ, രൂപൻ, സരസ്വതി തുടങ്ങിയവരുടെ ദൗത്യത്തെ പ്രതിനിധീകരിക്കുന്ന അതീന്ദ്രിയവാദികളാണ് ഏറ്റവും ഉന്നതരായ മനുഷ്യ സ്നേഹികൾ. അവരെല്ലാം ഒന്ന് തന്നെയാണ്. വ്യക്തിത്വങ്ങൾ വെവ്വേറെയായിരിക്കാം, എന്നാൽ അവരുടെ ദൗത്യത്തിന്റെ ലക്ഷ്യം ഒന്നാണ്. അതായത് പതിതാത്മാക്കളെ മോചിപ്പിച്ച് സ്വഗേഹമായ ഭഗവത്ധാമത്തിലേക്ക് തിരികെ എത്തിക്കുക എന്നത്. അപ്പൊ എന്താ പറയുന്നത്, നമ്മുടെ വർത്തമാന യുഗത്തില് ഒരുപാട് അസുഖങ്ങളുണ്ട്. ഇപ്പൊ നമ്മൾ ക്ഷയരോഗം മാത്രമൊന്നല്ല, ഇത് കുറച്ചു കാലം മുമ്പ് എഴുതിയതാണ് അല്ലെ. അപ്പൊ ഇപ്പൊ എന്ന് പറയാം എത്രയധികം രോഗങ്ങൾ. ഇപ്പൊ ക്യാൻസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോമൺ ഡിസീസായി മാറിക്കഴിഞ്ഞു. അതുപോലെ കിഡ്നി ഫെയിലിയർ ഒക്കെ നമ്മൾക്ക് അത്രയും കോമൺ ആണ് അല്ലെ. അപ്പൊ എല്ലാവരും കഷ്ടപ്പെടുകയാണ് ഓരോരോ കാരണങ്ങൾ കൊണ്ട്. അപ്പം അങ്ങനത്തെ ആൾക്കാർക്ക് ഉതകുന്ന രീതിയിൽ എന്തെങ്കിലും പദ്ധതികൾ ആസൂത്രണം ചെയ്യണം എന്നുള്ളതിലായിരുന്നു അന്നത്തെ മുനിമാര് അതിലാണ് അവര് എൻഗേജ്ഡ് ആയിട്ടിരുന്നിരുന്നത്. അപ്പൊ അതിന് എക്സാമ്പിൾ ആയിട്ടാണ് പറയുന്നത് എന്താണ്, വ്യാസൻ, നാരദൻ എത്ര പേരെയാണ് അല്ലെ നമ്മൾക്ക് ഭഗവാൻ ഭക്തി സേവനത്തിലേക്ക് കൊണ്ടുവന്നത്. രത്നാകരനെ, വാൽമീകി, എത്ര പേരാണ്. മൃഗാരി, രത്നാകരനാണ് വാൽമീകി എന്ന് പറയുന്നത്. മൃഗാരി, അങ്ങനെ ഒരുപാട് പേര്, ധ്രുവൻ, അവർക്കൊക്കെ ആരാണ് ഇത് നൽകിയത്, ഭഗവാന്റെ അടുത്തേക്ക് ഏതാണ് ഉപദേശം നൽകിയത്, മന്ത്രം പറഞ്ഞു കൊടുത്ത ആരാണ്, നാരദനാണ്. അപ്പൊ മധ്വൻ, അതുപോലെ ചൈതന്യ മഹാപ്രഭു ആണ് നമ്മൾക്ക് ഭഗവാൻ തന്നെ ആ രാധാകൃഷ്ണ സംയോഗ രൂപത്തിൽ വന്നുകൊണ്ടാണ് നമ്മൾക്ക് ഹരേ കൃഷ്ണ മന്ത്രം തന്നത് അല്ലെ. നമ്മൾക്ക് ഏറ്റവും കൂടുതൽ ഇതായിട്ട് തന്നിട്ടുള്ളത് ആരാണ്, ചൈതന്യ മഹാപ്രഭു ആണ്.
അതുപോലെ രൂപ ഗോസ്വാമി എന്ന് പറയുന്നത് ചൈതന്യ മഹാപ്രഭുവിന്റെ കാലത്തുണ്ടായിരുന്നതാണ്. അവർ ഷഡ്ഗോസ്വാമിയില് ഒരാളാണ് കേട്ടോ, രൂപ ഗോസ്വാമി എന്ന് പറയുന്നത്. അവരുടെ നമ്മൾ രൂപാനുഗാസ് എന്നാണ് പറയുക. കാരണം എന്താണ് എങ്കിൽ ചൈതന്യ മഹാപ്രഭു ആണ് വേദജ്ഞാനം പകർന്നു കൊടുത്തത് ഗോസ്വാമിക്ക്. അതിനുശേഷം രൂപ ഗോസ്വാമി അതിനനുസരിച്ച് എഴുതിയ പുസ്തകങ്ങളാണ് ഇപ്പോ നമ്മൾ ഇസ്കോൺ ഫോളോ ചെയ്യുന്നത്. ആക്ച്വലി രൂപ ഗോസ്വാമിയുടെ ആ പുസ്തകങ്ങളുടെ നിന്നാണ് ആര് ചെയ്തത്, പ്രഭുപാദ വന്നു കഴിഞ്ഞിട്ട് ഒരുപാട് നമ്മുടെ ഭക്തിരസാമൃത സിന്ധു, അതുപോലെ തന്നെ ചൈതന്യ ശിക്ഷാമൃതം, അങ്ങനത്തെ ഒരുപാട് പുസ്തകങ്ങളുണ്ട് എങ്ങനെ നമ്മൾക്ക് ഭക്തിയില് മുന്നേറാം എന്നുള്ളത്. അതെല്ലാം രൂപ ഗോസ്വാമിയാണ് നമ്മൾക്ക് വേണ്ടിയിട്ട് തന്നിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ രൂപാനുഗാസ് എന്ന് പറയാറുണ്ട്. അതുപോലെ സരസ്വതി തുടങ്ങിയവരുടെ ദൗത്യത്തെ പ്രതിനിധീകരിക്കുന്ന അതീന്ദ്രിയ. അപ്പൊ ഇവരൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ് ഈ എന്താണ് ഫോളൻ പീപ്പിൾ, അതായത് ഈ ലോകത്തുള്ള അത്രയും ഭൗതികതയിൽ മുഴുകിയിരിക്കുന്ന ആൾക്കാരെ, സാധാരണ ജനങ്ങളെ എങ്ങനെ ഭഗവതാമത്തിലേക്ക് എത്തിക്കണം എന്നുള്ളത്, അതിനു വേണ്ടിയുള്ള പ്രയത്നങ്ങളാണ് അവർ ചെയ്തുകൊണ്ടിരുന്നത്. അവരാണ് ഉന്നതരായിട്ടുള്ള മനുഷ്യ സ്നേഹികൾ എന്നാണ് പറയുന്നത്. അപ്പൊ വ്യക്തിത്വങ്ങൾ വേറെ ആയിരുന്നെങ്കിലും എല്ലാവരുടെ ലക്ഷ്യം എന്തായിരുന്നു? പതിതാത്മാക്കളെ മോചിപ്പിച്ച് എന്ത് ചെയ്യണം? അവരെ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുപോകണം, ഭഗവതാമത്തിലേക്ക് തിരിച്ചു കൊണ്ടുപോകണം എന്നുള്ളതായിരുന്നു. ശ്ലോകം 19. ചാതുർഹോത്രം കർമ്മശുദ്ധം വീക്ഷവൈദികം വേദദാദ്യജ്ഞ സന്തത്यै വേദമേകം ധാതുഹു 4 ഹോത്രം യാഗാഗ്നി കർമ്മശുദ്ധം പ്രവൃത്തിയെ ശുദ്ധീകരിക്കുക, പ്രജാനാം സാമാന്യ ജനങ്ങളുടെ വീക്ഷ ദർശിച്ച ശേഷം വൈദികം വേദ ആചാരം അനുസരിച്ച് വേദദാത് ആക്കി തീർത്തു, യജ്ഞം സന്തത്തെ വിസ്തരിക്കാനായി, വേദം ഏകം ഒരേയൊരു, ചതുർവിധം 4 വിഭാഗങ്ങളായി. അപ്പൊ ഇവിടെ എന്താ പറയണത്? വിവർത്തനം. ശ്രീല പ്രഭുപാദി ജയ്. വേദങ്ങളിൽ പ്രതിപാദിച്ചിരിക്കുന്ന യജ്ഞങ്ങൾ സാമാന്യ ജനങ്ങളുടെ കർമ്മങ്ങളെ ശുദ്ധീകരിക്കുന്നതിനുള്ള മാർഗങ്ങളാണെന്ന് അദ്ദേഹം ദർശിച്ചു. ആകയാൽ ആ പ്രക്രിയയെ ലഘൂകരിച്ച് ജനമധ്യെ പ്രചരിപ്പിക്കുന്നതിനായി അദ്ദേഹം ഒന്നായിരുന്ന വേദത്തെ 4 വിഭജിച്ചു. അപ്പൊ ഏറ്റവും ആദ്യം സത്യയുഗത്തിന്റെ സമയത്തൊക്കെ എന്താണ് ആ 4 തരത്തിലാണ്, അല്ല ഒരേ ഒരു വേദമാണ് ഉണ്ടായിരുന്നത്. അപ്പൊ ആ ഋഗ്വേദം എന്നുള്ള മാറ്റം ആ ഒരു വേദം മാത്രമാണ് അന്ന് ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഇപ്പൊ എന്താണ് വ്യാസദേവർ ആലോചിച്ച് നോക്കി, ഈ വേദങ്ങളൊക്കെ പഠിക്കാനുള്ള ബുദ്ധി കലിയുഗത്തിലുള്ള ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഇല്ല. അതുകൊണ്ട് അദ്ദേഹം എന്താ ചെയ്തത്? വേദങ്ങളിൽ അതുപോലെ തന്നെ അതിൽ പറഞ്ഞേക്കണ യജ്ഞങ്ങള്, ഇപ്പൊ സത്യയുഗത്തിൽ പറഞ്ഞതൊക്കെ നമ്മൾ പറഞ്ഞില്ല, അതൊക്കെ ഒരുപാട് കാലം എടുക്കും. നമ്മൾ സമാധി ലെവൽ, അഷ്ടാംഗ യോഗയിൽ നമ്മൾ പറഞ്ഞു യമ നിയമ അല്ലെ, ആസന പ്രത്യേക, ആ ഒരു ലെവലിൽ നമ്മൾ പോയി അവസാനം നമ്മൾ എവിടെ എത്തുന്നു? സമാധിയിലെത്തുന്നു. ധാരണ, ധ്യാന, സമാധി എന്നുള്ള ലെവലില്. അപ്പൊ ആ സമാധി എന്നുള്ള ലെവലിലേക്ക് എത്താനായിട്ട് ഒരുപാട് വർഷങ്ങൾ, ഒരുപാട് ജന്മങ്ങൾ നമ്മൾക്ക് എടുക്കാം. പക്ഷേ അന്നെന്ന് പറയുമ്പോൾ 1,00,000 വർഷം ഉണ്ടായിരുന്നത് കൊണ്ട് അവർക്ക് ആ സമാധി ലെവലിലേക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങളെയൊക്കെ കൺട്രോൾ ചെയ്തുകൊണ്ട് എത്താനുള്ള സമയം ഉണ്ടായിരുന്നു. നമ്മൾക്ക് വെറും 100 വർഷമാണ് ഉള്ളത്. ആ 100 വർഷത്തിൽ സാധ്യമാണോ? അല്ല. അപ്പൊ അതുകൊണ്ട് അവർക്ക് എന്ത് ചെയ്തു? ഇവര് എല്ലാവരിലും എത്തണം. അതുപോലെ തന്നെ അത് ദേവനാഗരി, അതായത് സംസ്കൃത ഭാഷയിലുള്ള കാര്യങ്ങൾ എല്ലാ സാധാരണ ജനങ്ങൾക്കും അത് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം ബ്രാഹ്മണർക്ക് ഒരുപക്ഷെ ക്ഷത്രിയർ വരയ്ക്കും, അത് ഓക്കെ ആയിരിക്കാം. പിന്നെ വൈശ്യർ ശൂദ്രർ എന്നൊക്കെ വരുമ്പോൾ അവരെന്താണ് രജോ ഗുണം തമോ ഗുണം മിക്സ് ആണ് അല്ലെ. അപ്പൊ അവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും വേദ പാണ്ഡിത്യമൊന്നും അവർക്ക് ഉണ്ടാവില്ല. അപ്പൊ അതുപോലെ തന്നെ അങ്ങനത്തെ പുസ്തകങ്ങൾ വായിച്ചാൽ അവർക്ക് മനസ്സിലാവുമെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ സാധാരണ ജനങ്ങൾക്ക് അത് ലഘൂകരിച്ചു കൊടുക്കണം എന്നുള്ളത് കൊണ്ട് എന്ത് ചെയ്തു? ജനമധ്യേ ഈ വേദങ്ങളൊക്കെ എത്തിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം അതിനെ 4 വിഭജിച്ചു എന്നാണ് പറയുന്നത്. ഋഗ്വേദം, സോറി കേട്ടോ, ഞാൻ ഒരു പേജ് എടുത്തില്ല അറിയാതെ. ശരി, ഞാൻ ഇതിൽ നോക്കിയിട്ട് നമുക്ക് വായിക്കാം. നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അടുത്ത ഇതിൽ നമ്മൾ ഷെയർ ചെയ്യാം. ഭാവാർത്ഥം. മുമ്പ് യജുർവേദം എന്ന പേരിലുള്ള ഒരു വേദമാണ് ഉണ്ടായിരുന്നത്. അപ്പൊ ഏറ്റവും ആദ്യം ഉണ്ടായിരുന്നത് യജുർവേദമാണ് കേട്ടോ. ഒരേ ഒരു വേദമായിട്ടുണ്ടായിരുന്ന വേദത്തിന്റെ പേരെന്താണ്? യജുർവേദാണ്. അതിൽ 4 യജ്ഞ വിഭാഗങ്ങൾ പ്രത്യേകം പരാമർശിച്ചിരിക്കുന്നു. എന്നാൽ അവയുടെ അനായാസമായ നിർവഹണാർത്ഥം 4 വർണ്ണങ്ങളുടെ കർമ്മസംബന്ധമായ സേവനത്തെ ശുദ്ധീകരിക്കാനായി മാത്രം വേദത്തെ 4 യജ്ഞ വിഭാഗങ്ങളായി വിഭജിച്ചു. ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം. ഇതിന് പുറമെ പഞ്ചമവേദം എന്ന് പറയുന്നത്
എന്ന് വിശേഷിപ്പിക്കാവുന്ന പുരാണങ്ങൾ, മഹാഭാരതം, സംഹിതകൾ. അതായത് പഞ്ചമവേദം എന്ന് പറയുന്നത് ഇതിലെല്ലാം കൂടി ചേർന്നിട്ടാണ്. പുരാണങ്ങളും മഹാഭാരതവും സംഹിതകൾ, അതായത് ബ്രഹ്മസംഹിത നമ്മൾ പറയാറുണ്ട് അല്ലെ. അപ്പൊ ബ്രഹ്മാവിന്റെ ആ സ്തുതി അതൊക്കെ ഇതിലാണ് വരുന്നത്. ശ്രീ വ്യാസദേവനും അദ്ദേഹത്തിന്റെ അനവധി ശിഷ്യന്മാരും ചരിത്ര പുരുഷന്മാരാകുന്നു. അവർ ഈ കലിയുഗത്തിലെ പതിതാത്മാക്കളോട് ദയയും സഹാനുഭൂതിയും ഉള്ളവരുമാകുന്നു. അപ്രകാരം 4 വേദങ്ങളുടെ ഉപദേശങ്ങളെ വിശദമാക്കുന്ന ബന്ധപ്പെട്ട ചരിത്ര വസ്തുതകളിൽ നിന്നും രചിക്കപ്പെട്ടവയാണ് പുരാണങ്ങളും മഹാഭാരതവും. വേദങ്ങളുടെ അവിഭാജ്യ ഘടകങ്ങൾ എന്ന നിലയിലുള്ള പുരാണങ്ങളുടെയും മഹാഭാരതത്തിന്റെയും പ്രാമാണികതയിൽ സന്ദേഹിക്കേണ്ട യാതൊരു കാര്യവുമില്ല. പൊതുവെ ചരിത്രങ്ങൾ എന്നറിയപ്പെടുന്ന പുരാണങ്ങളും മഹാഭാരതവും പഞ്ചമവേദമായി ചാന്തോക്യ ഉപനിഷത്തിൽ വിശേഷിപ്പിച്ചിരിക്കുന്നു. ശ്രീല ജീവഗോസ്വാമിയുടെ മതമനുസരിച്ച് വേദശാസ്ത്രങ്ങളുടെ യഥാക്രമമുള്ള മൂല്യങ്ങൾ നിശ്ചയിച്ചറിയേണ്ടുന്ന വഴി അപ്രകാരമാണ്. അതായത് ഇപ്പൊ ഈ 4 വേദങ്ങൾ പഠിക്കാനും ബുദ്ധിമുട്ടാണ്. 4 വേദങ്ങൾ അവർ തിരിച്ചു, ഓക്കെ, എന്നാലും അത് ബുദ്ധിമുട്ടാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് അടുത്ത പുരാണങ്ങളും സംഹിതകളും. അപ്പൊ എന്താണെന്നുണ്ടെങ്കിൽ ഈ വേദങ്ങൾ എന്ന് പറയുന്നത് ഒരിക്കലും അതൊരു എന്താ പറയാ, നമ്മൾക്ക് പെട്ടെന്ന് വായിച്ച് മനസ്സിലാക്കാൻ എന്ന രീതിയിലല്ല. അത് വളരെ ഫിലോസഫിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയുക. അപ്പൊ അങ്ങനെ പറയുമ്പോൾ സാധാരണ ആൾക്കാർക്ക് മനസ്സിലാവും. നമ്മൾക്കൊരു സ്റ്റോറി കൂടെ പറഞ്ഞു തരികയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ആകുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക അല്ലെ. അപ്പൊ അതുകൊണ്ടാണ് പുരാണങ്ങളൊക്കെ വന്നത്, മഹാഭാരതമൊക്കെ. അപ്പൊ വ്യാസദേവൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകളും ശൂദ്രന്മാരും അവർക്കൊന്നും ഇതൊന്നും മനസ്സിലാക്കാനുള്ള കഴിവുണ്ടാവില്ല, അവർക്ക് അതിനുള്ള സമയവും ഉണ്ടാവില്ല എന്നുള്ളത് കൊണ്ടാണ് മഹാഭാരതം രചിച്ചത് എന്നാണ് പറയുന്നത്. മഹാഭാരതം എന്താണ്? ഒരു സ്റ്റോറി രൂപത്തിലാണുള്ളത് അല്ലെ. അപ്പൊ ആ പാണ്ഡവരുടെയും കൗരവന്മാരും ഒക്കെ അതിന് പക്ഷെ ഒരുപാട് അർത്ഥങ്ങൾ അതിൽ ഒളിഞ്ഞിരിക്കേണ്ട. ഓരോ സന്ദർഭങ്ങളിലും എങ്ങനെയാണ് ഓരോരുത്തരും ചെയ്തത്, ശരിക്കും എങ്ങനെയാണ് ചെയ്യേണ്ടത്, എങ്ങനെ നമ്മളെ ഒരാളെ നശിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നു, അസുര ഗുണങ്ങളും ദൈവ ഗുണങ്ങളും ഒക്കെ പറയുന്ന ഒരു ഇതാണ് മഹാഭാരതം എന്ന് പറയുന്നത്. അപ്പൊ അത് നമ്മൾക്ക് സ്റ്റോറി രൂപത്തിൽ അത് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കൊണ്ടാണ് വ്യാസദേവർ വന്നിട്ട് മഹാഭാരതം രചിച്ചത്. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത്. അപ്പൊ ഇതെല്ലാം അതുകൊണ്ടാണ് അതിനെ എന്ന് പറയുന്നത് പഞ്ചമവേദമായിട്ട് പറയുന്നത്. അപ്പൊ ആ പഞ്ചമവേദം പഠിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഒരുമാതിരി അറിവ് കിട്ടും, എന്ത് ചെയ്യണം, എന്ത് ചെയ്യേണ്ട എന്നുള്ള അറിവ്, എന്താണ് ഭഗവാന്റെ സ്ഥാനം എന്നുള്ളതൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇനി അടുത്ത ശ്ലോകം വന്നിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ തുടങ്ങാം കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം.